എല്ലാവർക്കും ഹെൽത്ത് കെയർ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമിതമായി ശബ്ദം ഉപയോഗിക്കുന്നവരാണ് അധ്യാപകർ, പ്രാസംഗികർ, നടീനടന്മാർ, സിംഗേഴ്സ് പോലെയുള്ള പ്രൊഫഷണൽ വോയിസ് യൂസേഴ്സ്. അതുപോലെ ശബ്ദകോലാഹലങ്ങളുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഉദാഹരണത്തിന് ഫാക്ടറി വർക്കേഴ്സ്, ഇവരെ പോലെയുള്ളവരെയും പ്രൊഫഷണൽ വോയിസ് യൂസേഴ്സിൽ ഉൾപ്പെടുത്താം. സ്ഥിരമായി ശബ്ദം ഉപയോഗിക്കുന്നവരാണ് അധ്യാപകർ. പലപ്പോഴും ബഹളം നിറഞ്ഞ ക്ലാസ് മുറിയും ചുറ്റുപാടും കാരണം ഉച്ചത്തിൽ ശബ്ദിക്കേണ്ടി വന്നേക്കാം. ഇത്തരത്തിൽ വളരെ ഉറക്കെ സംസാരിക്കുകയോ ദീർഘനേരം സംസാരിക്കുകയോ ചെയ്യുമ്പോൾ തൊണ്ടക്കും ശബ്ദനാളിക്കും വലിയ സമ്മർദ്ദമാണ് ഇത്തരക്കാർ നൽകുന്നത്. ഇത്തരം അവസ്ഥകൾ ശബ്ദ പ്രശ്നങ്ങൾക്ക് സാധ്യത കൂട്ടുന്നു. നമുക്കറിയാം, ഓരോ പ്രൊഫഷണൽ തിരഞ്ഞെടുക്കുമ്പോഴും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. ശബ്ദത്തിൻ്റെ സംരക്ഷണത്തിനായി എന്തൊക്കെയാണ് നാം ചെയ്യേണ്ടത്? സമ്മർദ്ദം നിയന്ത്രിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത്തരം അറിവുകൾ തുടർന്നും ലഭിക്കാൻ ബെല്ലൈക്കൻ കൂടി അമർത്തുക. വെൽക്കം ബാക്ക് അവർ ചാനൽ. ശബ്ദത്തിൻ്റെ അമിത ഉപയോഗം, അതുപോലെ ക്യാൻസർ, അണുബാധ, പരിക്ക് തുടങ്ങിയവയൊക്കെ ശബ്ദത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങളാണ്. ശബ്ദത്തെ സംരക്ഷിക്കാൻ ശബ്ദവുമായി ബന്ധപ്പെട്ടുള്ള ജോലികളെപ്പറ്റിയും അതുണ്ടാക്കുന്ന ശബ്ദപ്രശ്നങ്ങളെക്കുറിച്ചും ഒരു അവബോധമുണ്ടാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മുടെ ശബ്ദം എങ്ങനെയാണെന്നും അതുപോലെ ശബ്ദത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുക. പരുഷമായ ശബ്ദം ജോലിയെ ബാധിക്കുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കുക. വോയിസ് പ്രശ്നങ്ങളിൽ നിന്ന് പ്രതിരോധം നേടാൻ ശ്രമിക്കുക. ആരോഗ്യമുള്ള ശബ്ദത്തിനായി നമുക്ക് ദിവസവും 6-8 ഗ്ലാസ് വെള്ളം കുടിക്കുകയും ശരീരത്തെ എപ്പോഴും ഹൈഡ്രേറ്റഡാക്കി നിർത്തുകയും ചെയ്യുക. കോഫി, ചായ, സോഡ, മദ്യപാനം തുടങ്ങിയവ നിയന്ത്രിക്കുക. ഐസ്ക്രീം, കൂൾ ഡ്രിങ്ക്സ് പോലെ തണുപ്പുള്ളതും അമിതമായി മസാലയും എണ്ണയും ചേർത്ത സ്പൈസി ഫുഡ്സ് പോലെയുള്ളതും സ്ഥിരമായി കഴിക്കാതിരിക്കുക. പുകവലി ഒഴിവാക്കുക. പുകവലി ക്യാൻസറിന് കാരണമാകുന്നു. ഇത് തുടക്കത്തിൽ ശബ്ദത്തിന് പരുക്കം സംഭവിപ്പിക്കുകയും സ്വരനാളപാളിയിൽ നീർവീക്കം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത്തരം അവസ്ഥകൾ ശബ്ദത്തിൻ്റെ കഴിവും സ്വഭാവവും എന്നേക്കുമായി നഷ്ടപ്പെടാൻ കാരണമാകുന്നു. ശബ്ദത്തെ അനാവശ്യമായി ഉപയോഗിക്കാതിരിക്കുക. അതായത് നിലവിളിക്കുക, അലറുക, ശബ്ദകോലാഹലങ്ങളുള്ള സ്ഥലങ്ങളിൽ ഉറക്കെ സംസാരിക്കുക പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. തൊണ്ട ഉണങ്ങുക, ക്ഷീണം, ശബ്ദത്തിനുള്ള പരുക്കം തുടങ്ങിയവ അനുഭവപ്പെടുമ്പോൾ സംസാരം കുറയ്ക്കുകയും വിശ്രമിക്കുകയും ചെയ്യുക. സ്ഥിരമായി ഉറക്കെ സംസാരിക്കുന്നവർ, ഉദാഹരണത്തിന് അധ്യാപകരെ പോലെയുള്ളവർ, ശബ്ദവർദ്ധിനി ഉപയോഗിക്കുക. തൊണ്ട ശുദ്ധീകരിക്കാതിരിക്കുക. അമിതമായുള്ള തൊണ്ട ശുദ്ധീകരണം സ്വരനാളപാളിക്ക് പരിക്ക് പറ്റാനിടയായേക്കാം. പകരം തൊണ്ട ശുദ്ധീകരിക്കാൻ അല്പാൽപമായി വെള്ളം കുടിക്കുക. അസുഖത്തിൻ്റെ സ്വഭാവം, ബാധിച്ചിരിക്കുന്ന അളവ്, രോഗിയുടെ മാനസിക നില എന്നിവയെ ആശ്രയിച്ചായിരിക്കും ചികിത്സ. മരുന്ന് കൊണ്ടോ ശസ്ത്രക്രിയ കൊണ്ടോ ഭേദമാകുന്ന തരം ശബ്ദപ്രശ്നങ്ങളാണെങ്കിൽ ENT സ്പെഷ്യലിസ്റ്റിൻ്റെ സഹായത്തോടെ ആ രീതിയിലും, സ്പീച്ച് തെറാപ്പി, വോയിസ് തെറാപ്പി പോലെ ആവശ്യമായ ചികിത്സകൾ സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജിസ്റ്റിൻ്റെ സഹായത്തോടെ ആ രീതിയിലും ചികിത്സിച്ചു മാറ്റാം. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.